ഹലോ ഫ്രണ്ട്സ്, 24 ഡിജിറ്റൽ ഫ്രെയിംസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിപ്പോൾ കോഴിക്കോട് ജില്ലയിലെ മരുതോങ്കരയുള്ള ഒരു ബെന്നിച്ചേട്ടൻ്റെ വീട്ടിലാണ് എത്തി നിൽക്കുന്നത്. ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ഒരുപാട് സ്വയം തൊഴിലൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് വ്യത്യസ്ത രീതിയിലുള്ള. അപ്പോൾ ഞങ്ങളിപ്പം ഇന്നിവിടെ വരാൻ കാരണം ബെന്നിച്ചേട്ടൻ വ്യത്യസ്തമായ രീതിയിൽ ഈ കോവിഡ് കാലഘട്ടത്തിലൊരു സ്വയം തൊഴിൽ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിനാലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ LED ബൾബുകൾ ഉണ്ടാക്കുക, ചെറിയ വിലയ്ക്ക് തന്നെ LED ബൾബ് റിപ്പയർ ചെയ്ത് കൊടുക്കുക എന്നൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക, അതെന്താണെന്ന് അറിയാം, നമുക്ക് ഉപകാരപ്രദമാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് അപ്പോൾ ഞങ്ങളിവിടെ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതെന്താണെന്നൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ബെന്നിച്ചേട്ടൻ്റെ വീട്. വളരെ ഒരുപാട് ചെടികളൊക്കെ തന്നെ ചേട്ടൻ ഈ സമയത്ത് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ബെന്നിച്ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് പരിസരം കണ്ടാൽ തന്നെ അറിയാം വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണെന്ന്. അപ്പോൾ ഇവിടെ എന്തോ കാണുന്നുണ്ട്, ഫിഷ് ടാങ്ക് ആണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. കണ്ടിട്ടിത് നമുക്ക് ഫിഷ് ടാങ്ക് ആണെന്ന് തോന്നുന്നു. അതുപോലെ കുളവാഴ എന്തോ അങ്ങനെ ചെടി എന്തോ നട്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം നേരിട്ട്. അപ്പോൾ ഞങ്ങൾ ബെന്നിച്ചേട്ടനെ കുറിച്ച് അറിഞ്ഞിട്ട് വന്നതാണ്. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ, വ്യത്യസ്തമായ രീതിയിൽ ഈ സമയം മെനക്കെടുത്താതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് കേട്ടറിഞ്ഞിട്ട് വന്നതാണ്. അപ്പം ബെന്നിച്ചേട്ടന് ഇങ്ങനെ ഒരു ഇതിലേക്ക് ആയത് എപ്പോഴാണ്? ഒരു 3 വർഷം മുമ്പായത്. സ്പൈനൽ കോഡിൽ 2 ഞരമ്പ് ബ്ലോക്ക് ആവുകയും ചികിത്സയെല്ലാം ചെയ്തു. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഫിസിയോതെറാപ്പി ചെയ്താൽ കുറേ വർഷങ്ങൾ കഴിയും അത് റെഡിയായി വരണമെങ്കിൽ എന്ന് പറഞ്ഞു. ആണല്ലേ? അങ്ങനെ ഫിസിയോതെറാപ്പിയിലും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ വന്നതിന് ബെന്നിച്ചേട്ടൻ എങ്ങനെയാണ് അതിജീവിച്ചത്? ഒന്നുമില്ല, നമ്മുടെ മനസ്സുധൈര്യം തന്നെ, വേറെ ഒന്നുമില്ല. മാനസിക ധൈര്യം തന്നെ. അത് ശരിക്കും ഇങ്ങനെ പെട്ടെന്നൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയൊരു ദുരന്തം നമുക്കതിനെ റിക്കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ബെന്നിച്ചേട്ടൻ അത് ശരിക്കും എല്ലാവർക്കും ഒരു അതിശയകരമായി തോന്നുന്ന രീതിയിലാണ് ഇതിനെ ഓവർകം ചെയ്തത്. നമ്മളിപ്പോൾ ഒരു 50 വർഷമായാലും മര്യാദയ്ക്ക് നടന്നില്ലേ? ആ 50 വർഷമെങ്കിലും ദൈവം നമ്മളെ മര്യാദയ്ക്ക് കൊണ്ട് നടത്തി. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാലം നമുക്ക് പിന്നെ കാലിൻ്റെ പ്രശ്നങ്ങൾ പറ്റിയുള്ളൂ, കൈയുണ്ടല്ലോ. അതാണ് ഭയങ്കര നല്ലൊരു കാഴ്ചപ്പാടാണ് ജീവിതത്തോടുള്ള, അല്ലേ? ശരിക്കും തീർച്ചയായിട്ടും അത് എല്ലാവരും അതിനെപ്പറ്റി പഠിക്കണം, അത് അറിയണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, എന്നെ കൊണ്ടൊന്നും ചെയ്യാനൊന്നാവില്ല, ഒരവസ്ഥയും പറ്റില്ല, ഞാനിങ്ങനെ ആയിപ്പോയി എന്നുള്ള ആ ചിന്ത നമുക്ക് പറ്റില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അല്ലേ? ഇനി ഒരുപാട് ചെയ്യാനുണ്ട്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം ചേട്ടനപ്പോൾ ഇങ്ങനെ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടല്ലേ? ഇപ്പോഴും അതിൻ്റെ കൂടെ തന്നെ LED ബൾബുകളും അല്ലേ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടുത്താമോ ഞങ്ങൾക്ക്? പരിചയപ്പെടുത്താം. ചേച്ചി വളരെ സപ്പോർട്ടായിരിക്കും അല്ലേ ജീവിതത്തിൽ? സപ്പോർട്ടുണ്ട്. ഇതാണ് ഭാര്യ, മോൾജി എന്ന പേര്. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും, താങ്ങും തണലുമായിട്ട്. പിന്നെ ഒരു മകളാണുള്ളത്, അവളെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ ചേച്ചി എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടല്ലേ? അപ്പോൾ ബെന്നിച്ചേട്ടൻ അപ്പോൾ വണ്ടിയൊക്കെ അപ്പോൾ ചേച്ചിയാണ് ഓടിക്കുന്നത്? എങ്ങനെയാണ് ഇപ്പം? വണ്ടിയിലെ സിസ്റ്റംസ് എല്ലാം മാറ്റിയിട്ടുണ്ട്, എല്ലാം കയ്യിലായി. അപ്പോൾ ഇവിടെ LED ബൾബുകൾ ഉണ്ടാക്കുന്നുണ്ട്, റിപ്പയർ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പം പറഞ്ഞത്. അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ ആക്ച്വലി വന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ അറിയാം. എൻ്റെ പേര് ബെന്നി എന്നാണ്. ഞാൻ ഈ ബൾബിൻ്റെ മേഖലയൊന്നും അല്ലായിരുന്നു, ഒരു ബിസിനസ് മേഖലയായിരുന്നു. പിന്നെ ബിൽഡിങ്ങിൻ്റെ ഡിസൈനിങ് പ്ലാൻ എഞ്ചിനീയർ കൂടിയാണ്. അപ്പം ഒരു 3 വർഷം മുമ്പ് പിന്നെ പെട്ടെന്ന് സ്പൈനൽ കോഡിൽ 2 ഞരമ്പ് ബ്ലോക്ക് ആവുകയും ബിസിനസ്സെല്ലാം തകരുകയും ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അതിനുശേഷം 2 വർഷത്തിന് ശേഷമാണ് പിന്നെ ഒന്ന് വീൽ ചെയറിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കോവിഡ് കഴിയുമ്പോൾ പിന്നെ വേറൊരു മാർഗ്ഗമില്ല. അപ്പോൾ എന്തെങ്കിലും നമുക്കെന്തൊരു ബിസിനസ് കണ്ടെത്തണം, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇത് കണ്ടെത്തിയത്.
ശരിക്കും നമുക്ക് അത്ഭുതം തോന്നുന്നൊരു കാര്യമാണത്. ഇത്രയും ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു ഇതൊക്കെ വന്നിട്ട് തന്നെ ചേട്ടൻ തിരിച്ചു വരെ വളരെ വ്യത്യസ്തമായ രീതിയിൽ, എന്നാലും ആ ചെയ്തിരുന്ന ജോലിയായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്കൊക്കെ ശരിക്കും അത്ഭുതം തോന്നുക, അല്ലെങ്കിൽ ഭയങ്കര മോട്ടിവേറ്റ് ആയിട്ടുള്ളൊരു ജീവിതമാണ് ചേട്ടൻ്റെത്. അപ്പോൾ നമ്മളിന്ന് വരാൻ പറ്റിയത് തന്നെ ശരിക്കും ഭയങ്കര ഭാഗ്യമാണ്. ഇതുവരെ ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ വിചാരിക്കുന്നത്. ഇപ്പോൾ ഈ കോവിഡ് തുടങ്ങിയ പിന്നെയാണ് അപ്പോൾ LED ബൾബുകൾ ഏതാണ്ട് നമ്മൾ ഫെബ്രുവരി ആ സമയങ്ങളിലാണ് നമ്മൾ ഇതിനെപ്പറ്റി പഠിക്കാൻ തുടങ്ങിയത്. പഠിച്ചെന്ന് വെച്ചാൽ നമ്മളിത് ഒന്നാമത് നമ്മളിതിൻ്റെ മെറ്റീരിയൽ കിട്ടണം. ഇത് പഠിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അപ്പോൾ ക്വാളിറ്റിയുള്ള സാധനം അല്ലെങ്കിൽ നമുക്ക് ലാഭം കൊടുക്കും. നമ്മുടെ ലാഭം മാത്രമല്ല പ്രതീക്ഷിക്കുന്നത്, നമുക്ക് തുച്ഛമായ ലാഭമുള്ളൂ ഇതിലൊക്കെ. പക്ഷേ ക്വാളിറ്റിയുള്ള സാധനം കിട്ടണം. അങ്ങനെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് അവസാനമാണ് സാധനം മെറ്റീരിയൽ നമുക്ക് അവൈലബിളായിട്ട് വന്നത്. പിന്നെ മാർക്കറ്റിംഗ് ആണ്. മാർക്കറ്റിംഗ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. എന്തായാലും കുഴപ്പമില്ല, ജനങ്ങൾ നല്ലത് പറയുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല ബൾബാണെന്നൊക്കെ പറയുന്നുണ്ട്. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ടോ? ഉണ്ട്, റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ റേറ്റൊക്കെ നമ്മളിപ്പോൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഏകദേശം 100, ഏറ്റവും കുറഞ്ഞ എനിക്ക് തോന്നുന്നു 100 രൂപയൊക്കെ ആവും തോന്നുന്നു. 100 രൂപയൊക്കെ ആവുന്നുണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. പിന്നെ നമ്മുടെ ക്വാളിറ്റി നല്ലതാണ്. നല്ല 2 വർഷം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ 1 വർഷം ഗ്യാരണ്ടി ഉള്ളതുണ്ട്. അതിന് കുറച്ച് വില കുറയും. LED ബൾബ് നിർമ്മാണത്തിലേക്ക് വരാനുള്ള കാരണം എന്താ? വേറെ നമുക്ക് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഇവിടെ ഒരുപാട് ചെടികളും ഒട്ടും വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണെന്ന് തോന്നുന്നു. ചെടി കൃഷിയെല്ലാം വൈഫിൻ്റെ ആണല്ലേ? നമുക്ക് പിന്നെ അങ്ങനെ വീൽ ചെയറിൽ അങ്ങനെ ഒന്നും പോകാൻ പറ്റില്ല. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഉച്ചവരെ ഓഫീസിൽ പോവും. അവിടുത്തെ ഡിസൈനിങ് ആയിട്ട് പരിപാടിയായിട്ട് പോവും. ഉച്ചയ്ക്ക് ശേഷം എന്തെങ്കിലും ജോലി വേണ്ടേ, നമുക്ക് അത് മാത്രം കൊണ്ടൊന്നും ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ തിരഞ്ഞെടുത്ത് എന്തെങ്കിലും ഒരു ജോലി വേണം. നമുക്ക് ഇരുന്നിട്ടുള്ള ജോലി അങ്ങനെ കണ്ടുപിടിച്ചതാണ്. ആണല്ലേ? ഇതിപ്പോൾ എവിടുന്ന് പഠിച്ചതൊക്കെ? ഇല്ല, ഒന്നുമില്ല, സ്വന്തം പഠിച്ച യൂട്യൂബിലെല്ലാം നോക്കി സ്വന്തമായിട്ട് തന്നെ പഠിച്ചതാണ്. അതല്ലേ? എന്നിട്ട് ഇത്ര സക്സസ് ആയെന്ന് പറയുമ്പോൾ ശരിക്കും നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട്. ഏതൊക്കെ തരത്തിലുള്ള LED ബൾബുകളാണ് ഉണ്ടാക്കുന്നത്? നമ്മളിപ്പം LED-യുടെ 9 വാട്ട്സ്, പിന്നെ 9 വാട്ട്സ് 2 വർഷം ഗ്യാരണ്ടി ഉള്ളതുണ്ട്, 1 വർഷം ഗ്യാരണ്ടി ഉള്ളതുണ്ട്. പിന്നെ 3 വോൾട്ട് LED ഉണ്ട്. പിന്നെ എമർജൻസി ലൈറ്റ് ഒരു 3.5-4 മണിക്കൂർ വരെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന എമർജൻസികൾ. പിന്നെ സീരിയൽ ബൾബുകൾ, പിന്നെ ഫോട്ടോ ഫ്രെയിം വർക്കുകൾ. പിന്നെ ഇപ്പം ക്രിസ്മസ് സീസണല്ലേ വരുന്നത്, സ്റ്റാർ മെറ്റീരിയൽ വരുന്നുണ്ട്. ഈ ആഴ്ച കൊണ്ട് ഇത് അടിക്കാൻ തുടങ്ങും. അങ്ങനെ സ്റ്റാർ ഉണ്ടാക്കുന്നു. LED ബൾബിന്റെ സ്റ്റാർ ആണോ അതോ സാധാ? അല്ല, LED ബൾബിന്റെ സ്റ്റാർ. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ഇപ്പോൾ നാളെ മറ്റന്നാൾ കൊണ്ട് എത്തും. ഇതാണ് 9 വാട്ട്സ് 2 വർഷം ഗ്യാരണ്ടിയുള്ള ബൾബ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയലെല്ലാം നല്ല മെറ്റീരിയലാണ്. സാധാരണ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങുന്ന മെറ്റീരിയലുമായിരിക്കത്തെ സാധനമല്ല. അതിൻ്റെ കട്ടി തമ്മിൽ വ്യത്യാസം കണ്ടില്ലേ? ഇത് ഈട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര ക്വാളിറ്റിയുള്ള സാധനം വയ്ക്കുന്നത്. കാരണം ഹീറ്റ് സിങ്ക്, ഇതിൻ്റെ ഉള്ളിൽ ഒരു ഹീറ്റ് സിങ്ക് ഉണ്ട്. ഇതിന് ഹീറ്റ് സിങ്ക് ഇല്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്ലേറ്റ്, അലൂമിനിയം പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റാണ് ചൂട് വലിച്ചെടുക്കുന്നത്. പിന്നെ ഇതും അതുപോലെ തന്നെ. ഇത് നമ്മളൊരു ഹീറ്റ് സിങ്ക് എന്ന് പറഞ്ഞ സാധനം ഇതിനടിയിൽ തേച്ചിട്ടാണ് ഇത് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബൾബ് ഈട് നിൽക്കും നമുക്ക് കൂടുതലായിട്ട്. ഗ്യാരണ്ടി പീരീഡിലോ അത് അങ്ങനെ പെട്ടെന്ന് ഒന്നും കേടായി പോകത്തില്ല. ഏതായാലും നമ്മൾ റിപ്പയർ ചെയ്ത ബൾബിനാണെങ്കിലും ഒന്ന് റിപ്പയർ കംപ്ലീറ്റ് വന്നത്. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 1 മണിക്കൂർ നമ്മൾ അടിച്ചിട്ട് ഇതിൻ്റെ സർക്യൂട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ സർക്യൂട്ട് നല്ല വർക്കിംഗ് വരുത്തുള്ളൂ. അപ്പോൾ നമ്മളത് സർക്യൂട്ടെല്ലാം ചൂടായി 1 മണിക്കൂർ ശേഷം നമ്മളെടുത്ത് പാക്ക് ചെയ്യും, എന്നിട്ടാണ് കൊടുക്കുന്നത്. അത്രയും സെക്യൂർ ആയിട്ട് നല്ല സേഫ് ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന സാധനം ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഓക്കെ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ റിപ്പയറിംഗ് ഉണ്ടോ? റിപ്പയറിംഗ് ഉണ്ട്. നമ്മുടെ വീട്ടിലേക്കുള്ള LED ബൾബുകൾ ഇവിടെ കൊണ്ട് തന്നാൽ റിപ്പയർ ചെയ്ത് തരും. അതിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, 6 മാസം ഗ്യാരണ്ടി. അതെങ്ങനെ ഇതുപോലെ തന്നെ ഇത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്? അവരുടെ നമ്മൾ കംപ്ലീറ്റ് അവരുടെ സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് പുതിയ സാധനങ്ങൾ വെക്കുക ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ലാഭം എത്ര രൂപയോളം ഏകദേശം? നമുക്കൊരു പണിക്കൂലി 10-15 രൂപയുടെ ചൂടെ കിട്ടത്തുള്ളൂ. ആണല്ലേ? മെറ്റീരിയൽ നമ്മൾ കംപ്ലീറ്റ് പുതിയതാണ് വെക്കുന്നത്. കാരണം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ റിപ്പയർ ചെയ്യാൻ വരുവാണെങ്കിൽ കസ്റ്റമേഴ്സിന് എത്ര രൂപ തോതിൽ? 35 രൂപ റിപ്പയർ ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മൾ സാധാരണ കിട്ടുന്നത് ആരെങ്കിലും വരുമ്പോൾ തൂക്കിയെടുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പൊടിച്ച് കളയായിരിക്കും. LED ബൾബുകൾ സാധാരണ എല്ലാവരും തന്നെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പം റിപ്പയർ ചെയ്യാതെടുക്കാന്ന് പറഞ്ഞാൽ വളരെ ലാഭമാണ്. 100 രൂപയ്ക്ക് വാങ്ങുന്ന സാധനം പിന്നെ ഒരു 35 രൂപയും കൂടെ കൊടുത്ത് 6 മാസം ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ടല്ലോ. വളരെ ലാഭകരമായൊരു കാര്യമാണിത്. നമ്മളത് അറിയത്തില്ല എന്ന് തോന്നുന്നു. ഇവിടെയുള്ള ആർക്കും തന്നെ
ഇതൊന്നും വലിയൊരു പരിചയമില്ലാന്ന് തോന്നുന്നു. ഉണ്ട്, ഇപ്പം വരുന്നുണ്ട്. നമുക്ക് ദിവസം ഒരു 10-25 എണ്ണം ആണല്ലേ? വരുന്നുണ്ട്. അപ്പം നമുക്ക് ആർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ LED ബൾബുകൾ നന്നാക്കി എടുക്കാൻ പറ്റുന്നത്. അത് ശരിക്കും ഒരു 100 രൂപ കൊടുത്ത് വാങ്ങുന്ന ഒരു സാധനം ഒരു 35 രൂപ മുതൽ മുടക്കിൽ നമുക്ക് പിന്നെ ഒരു 6 മാസം വാറൻറ്റിയോടെ തരുന്നതാണ് പറയുന്നത് അല്ലേ? അതെ തീർച്ചയായിട്ടും. അപ്പം നിങ്ങളിപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെ LED ബൾബുകൾ കേടായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങളാരും വലിച്ചെറിഞ്ഞ് കളയൊന്നും വേണ്ട. നമുക്ക് ഇവിടുത്തെ ബെന്നിച്ചേട്ടനുണ്ട്, ബെന്നിച്ചേട്ടൻ്റെ അടുത്ത് വന്നാൽ മതി. ഞങ്ങൾ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ബെന്നിച്ചേട്ടൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വന്ന് കോൺടാക്ട് ചെയ്യുക. ചേട്ടന് അതൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ ചേട്ടൻ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, ചേട്ടൻ ചെറിയ സമയമാണ് 2 മണി വരെ ഓഫീസിൽ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഒരു 3 മണിക്കൂറോളം അല്ലേ? 3 മണിക്കൂറോളം ചേട്ടൻ വെറുതെ ഇരിക്കാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ചെയ്യുന്നൊരു കാര്യമാണിത്. അപ്പോൾ എല്ലാവരും ചേട്ടനെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ ചേട്ടനെ ഇത് സഹായിക്കാൻ ആരെങ്കിലും വരാറുണ്ടോ? അത് തന്നെയാണ് ഇത് മുഴുവൻ ചെയ്യാറ്? ഉണ്ട്, സഹായിക്കാൻ വേണ്ടി ചേട്ടനുണ്ട്. ജോണി ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടൻ വരാറുണ്ട്. പിന്നെ വൈഫ് അത്യാവശ്യം സഹായിക്കും. അപ്പോൾ ഏകദേശം ഒരു ദിവസം 25 അത് പുതിയതുണ്ടാക്കുന്നതാണോ പറയുന്നത്? പുതിയതുണ്ടാക്കുകയാണെങ്കിൽ നമുക്കൊരു 40-50 എണ്ണം വരെ ഒരു ദിവസം ഉണ്ടാക്കും. അതിൻ്റെ കൂടെ റിപ്പയറിങ്ങും വരുന്നുണ്ട്. അതിൻ്റെ കൂടെ റിപ്പയറിങ്ങും വരുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ LED ബൾബുകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ? CFL ബൾബുകൾ ഇങ്ങനെ കേടായാൽ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ഉണ്ട്, CFL ബൾബ് റിപ്പയർ ചെയ്യും. പക്ഷേ അത് ചില CFL ബൾബിന് നമുക്ക് ഗ്ലാസ് ഇടാൻ പറ്റില്ല, കവറിങ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇതേ മോഡലിൽ നമ്മൾ റിപ്പയർ ചെയ്ത് കൊടുക്കും. വെളിച്ചം കിട്ടും, അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതുപോലത്തെ തന്നെ വെച്ച് കൊടുക്കും. ഇത് ഇത് കുറച്ചും കൂടെ വലുപ്പം ഉണ്ടെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ ഗ്ലാസ് കവറിങ് കൊടുക്കാൻ പറ്റും. അപ്പം ഭംഗിയുണ്ടാവും കാണാൻ. അതാണെങ്കിലും ചെയ്ത് കൊടുക്കുന്ന പറയുന്നത് അല്ലേ? CFL ആണെങ്കിലും LED ആണെങ്കിലും ഏത് കംപ്ലൈൻറ്റ് വന്നാലും നമ്മൾ ബിനിച്ചേട്ടനോട് പറഞ്ഞാൽ മതി, ബിനിച്ചേട്ടൻ റെഡിയാക്കി തരുന്നതാണ് പറയുന്നത്. ഇതാണ് നമ്മൾ റിപ്പയറിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ. ഇത് മാർക്കറ്റിൽ കിട്ടും. മാർക്കറ്റിൽ ഇപ്പോൾ 25 രൂപയായിട്ടാണ് വില എന്ന് തോന്നുന്നു. പക്ഷേ നമുക്കതൊന്നും ക്വാളിറ്റി ഉണ്ടാകത്തില്ല. ഇത് നമ്മൾ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുകയില്ല എന്നല്ല, പക്ഷേ നമ്മൾ ക്വാളിറ്റി നോക്കി സ്പെസിഫൈ ചെയ്തിട്ട് നമ്മൾ എടുത്ത സാധനമായതുകൊണ്ട് നമുക്ക് 6 മാസം നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. CFLന് നമ്മൾ ഈ മെറ്റീരിയലിനാണ് ഉപയോഗിക്കുന്നത്. ഇനി DOB എന്നാണ് പേര്. ഡയറക്റ്റ് കറണ്ടാണിത്. 9 വാട്ട്സ് ആണ്, 12 വാട്ട്സ് ഉണ്ട്, 3 വാട്ട്സ് ഉണ്ട്. ഏത് വേണേലും നമ്മൾ ചെയ്ത് കൊടുക്കും. ഏതൊക്കെ മോഡൽ ബൾബുകളാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റുമോ? ഇവിടെ ഉണ്ടോ? ഉണ്ട്. അപ്പോൾ ഇതാണ് 9 വാട്ട്സ് ക്വാളിറ്റിയുള്ള സർക്യൂട്ട് ഫിറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ബൾബ്. ഇത് നമ്മൾ 2 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പവറുള്ള വെളിച്ചം കൂടുതലുണ്ട്. ഇതാണ് സെക്കൻഡ് ടൈപ്പ്. ഇത് DOB ടൈപ്പാണ്. ഇത് ഡയറക്റ്റ് കറണ്ടാണ്. ഇത് രണ്ടും തമ്മിൽ എന്താ ഒരു ഡിഫറൻസ് പറയാനുള്ളത്? വെളിച്ചം ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് ഫ്യൂസ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും വോൾട്ടേജ് വേരിയേഷനൊക്കെ വരികയാണെങ്കിൽ നമുക്കിത് പ്രൊട്ടക്ട് ചെയ്തോളൂ. അഡീഷണൽ ആയിട്ട് നമ്മൾ ഫ്യൂസ് കൊടുക്കും. പെട്ടെന്ന് കേടായി പോവില്ല. ഓവർ വോൾട്ടേജ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഫ്യൂസ് പോകുന്നുണ്ട്. ബൾബിന് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരത്തില്ല. ഇത് 9 വാട്ട് തന്നെ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് 3 വാട്ടാണ്. ഇത് DOB ടൈപ്പ് തന്നെയാണ്. ഇതിനും കൊടുക്കുന്നുണ്ട് 1 വർഷം ഗ്യാരണ്ടി. മറ്റേ ബൾബിന് 2 വർഷം ഗ്യാരണ്ടി. 2 വർഷം ഗ്യാരണ്ടി. ഇതിന് 1 വർഷം ഗ്യാരണ്ടി. പിന്നെ നമ്മൾ അടുത്തത് ഉണ്ടാക്കുന്നത് ഇത് ഇൻവെർട്ടർ ബൾബാണ്. ഇൻവെർട്ടർ ബൾബ് നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി, പിന്നെ 6 മാസം ബാറ്ററി റീപ്ലേസ്മെൻറ്റ്, 1 വർഷം സർക്യൂട്ട് ഗ്യാരണ്ടി. ഇത് ഓപ്പൺ ചെയ്യുന്നു. പിന്നെ സർക്യൂട്ട് ബോർഡ്. ഇത് ബാറ്ററി നല്ല ഗ്യാരണ്ടിയുള്ള നല്ല ബാറ്ററിയാണ്. ഗ്യാരണ്ടിയിലുണ്ട്. 6 മാസം നമ്മൾ ബാറ്ററി ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. സർക്യൂട്ടിന് 1 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഫുൾ സർവീസാണ്. ഇതിപ്പോൾ എത്ര മണിക്കൂർ നമുക്ക് ബാറ്ററി ചാർജ് കിട്ടും? ഇത് 3.5 മുതൽ 4 മണിക്കൂർ വരെ കിട്ടും. കണ്ടിന്യൂസ് ആയിട്ട് വേരിയേഷൻ ഒന്നും ഇല്ലാണ്ട് നിന്നോളൂ. ഒരു കുഴപ്പമുണ്ടാകത്തില്ല. കറണ്ടിൽ നമ്മൾ സാധാരണ ഇടുപോലെ സ്വിച്ച് ഇട്ട് വെച്ചാൽ മതി. ആവശ്യമുള്ളപ്പോൾ സ്വിച്ച് ഇടുക. ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബൾബും ലൈറ്റും വരും. ബാറ്ററി ചാർജ് ആവുകയും ചെയ്യും. അതിന് നമ്മൾ സെപ്പറേറ്റ് വേറെ ആയിട്ട് നമ്മൾ സ്വിച്ച് ഇടുകയോ കാര്യങ്ങളൊന്നും വേണ്ട. നമുക്ക് ആവശ്യമുള്ള സമയത്ത് കറണ്ട് പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിട്ട് കത്തിക്കോളും. അതിന് സ്വിച്ച് ഇടുകയൊന്നും വേണ്ട. ഇതിൻ്റെ റേറ്റ് ഒന്ന് നമുക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? റേറ്റ് പറഞ്ഞു തരാം. 2 വർഷം ഗ്യാരണ്ടിയുള്ള ബൾബാണിത്. നമ്മൾ 90 രൂപയ്ക്കാണ് നമ്മൾ വിൽക്കുന്നത്. കടകളിൽ കൊടുക്കുന്ന വില വേറെ. നമ്മൾ 90 രൂപയ്ക്കാണ് റിറ്റെയിലായിട്ട് കൊടുക്കുന്നത്. 9 വാട്ട് 2 വർഷം ഗ്യാരണ്ടി. ഇത് 1 വർഷം ഗ്യാരണ്ടി ഉള്ളത്. ഇത് നമ്മുടെ ഷോപ്പുകളിൽ കൊടുക്കുക. പിന്നെ നമ്മൾ റിറ്റെയിലായിട്ട് കൊടുക്കുന്നത് 75 രൂപയ്ക്കാണ്. 1 വർഷം ഗ്യാരണ്ടി. 9 വാട്ട് 75 രൂപ. അതുപോലെ തന്നെ ഇത് 3 വാട്ട്സ് ആണ്. 70 രൂപ റീറ്റെയിൽ പ്രൈസ്. 70 രൂപയാണ് കൊടുക്കുന്നത്. അതിന് 1 വർഷം ഗ്യാരണ്ടി ഉണ്ട്. ഇത് ഇൻവെർട്ടർ ബൾബാണിത്.
ഇത് 1 വർഷം ഗ്യാരണ്ടി. 350 രൂപയാണ് ഇതിൻ്റെ വില, റിട്ടെയിൽ വില. 350 രൂപയ്ക്ക് ഇൻവെർട്ടർ ബൾബ് 2 വർഷം വാറണ്ടി. 1 വർഷം വാറണ്ടി. ഇതിപ്പോൾ റിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ പറ്റും, കാണിച്ചു തരാൻ പറ്റുമോ? റിപ്പയർ ചെയ്യുന്നത് നമ്മൾ ആദ്യം ഇതിൻ്റെ അടപ്പ് തുറക്കും. അടപ്പ് തുറക്കുന്ന വെച്ചാൽ നമുക്ക് അത്ര പെട്ടെന്നൊന്നും കിട്ടത്തില്ല. ഇത് സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊക്കെ നല്ല പൊട്ടാണ്ട് അടിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പിന്നെ വീട്ടിലിരുന്നാലും പരീക്ഷിക്കാതിരിക്കുകയാണ് നല്ലതെന്ന്. വീട്ടിലിരിക്കുന്ന പരീക്ഷിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരു പ്രാവശ്യം പരീക്ഷിക്കുള്ളൂ. എന്തായാലും അതിനുശേഷം നമ്മൾ ഊരിയെടുക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സോൾഡറിങ് ആണ് വെച്ചിട്ടൊക്കെ ഊരിയെടുക്കണം. ഇതാണ് ഹീറ്റ് സിങ്ക് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് നമ്മൾ പഴയ ബൾബുകളൊക്കെ ആകുമ്പോൾ പൊട്ടാതെ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സ്ക്രൂ ഡ്രൈവറൊക്കെ തിക്കി കഴിയുമ്പോൾ ചിലപ്പോൾ സൈഡ് അത്രയും ബുദ്ധിമുട്ടി നമ്മൾ വേണം എടുക്കാൻ. എടുത്തു കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് സർക്യൂട്ട് നമ്മൾ ഒഴിവാക്കി പുതിയ DOB വെച്ച് സർക്യൂട്ട് വെച്ച് സോൾഡർ ചെയ്ത്. ഇവിടെ ഈ ഫാൻസി ലൈറ്റുകളൊക്കെ തൂങ്ങിക്കിടക്കുന്ന കാണുന്നത് ചേട്ടൻ ഉണ്ടാക്കിയത് തന്നെയാണോ? അതെ, ഉണ്ടാക്കിയത് സ്വന്തം മെയ്ഡാണ്. അത് നമ്മൾ PVC-യിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, കംപ്ലീറ്റ് PVC. അത് പിന്നെ അത് മെഷീൻ വർക്കൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാൻ വെച്ച ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമ്മളത് ഇപ്പോഴേലും മെഷീൻ ആയിട്ടേ ഉള്ളൂ, മെഷീനെല്ലാം അത്യാവശ്യം വാങ്ങിച്ചിട്ടേ ഉള്ളൂ. അത് PVC-യിലാണ് കംപ്ലീറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തം മെയ്ഡ് തന്നെയാണ്, സ്വന്തം ഐഡിയ ആണ്. അത് കൊടുക്കുന്നുണ്ട്. അതിന് പിന്നെ വിലയൊന്നും തീരുമാനിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി അന്നേരത്തേക്കും പിന്നെ തിരക്ക് വന്നതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് മാറിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഒക്കെ വരെയാണ്. അപ്പം സ്റ്റാറുകൾ അന്വേഷിച്ചൊന്നും വേറെ എവിടെ ഓടിപ്പഞ്ഞ് പോകുന്നു വേണ്ട. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ബെന്നിച്ചേട്ടൻ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാറുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ബെന്നിച്ചേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാറുകൾ നമുക്ക് വീട്ടിൽ കിട്ടും. അപ്പോൾ ബെന്നിച്ചേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ബെന്നിച്ചേട്ടൻ ഉണ്ടാക്കുന്ന LED ബൾബുകളും റിപ്പയറിങ്ങും എങ്ങനെയാണെന്നൊക്കെ. അപ്പം ബെന്നിച്ചേട്ടൻ ഇതിലേക്ക് വന്ന സാഹചര്യമൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പം ബെന്നിച്ചേട്ടൻ ഇപ്പം നമ്മൾ ഇങ്ങനെ ഉള്ള ആൾക്കാരോട് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനോട് എന്താണ് പറയാനുള്ളത്? സമൂഹത്തിനോട് പറയാതെ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. സമൂഹത്തിൽ നമ്മളിപ്പം എഴുന്നേറ്റ് ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ചെരിഞ്ഞിരുന്ന് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, പിന്നെ കാലില്ലെങ്കിലും കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിക്കും നമ്മളിതിന് മനസ്സ് തളരുന്ന ഒരു കാര്യം അക്കാര്യത്തിലില്ല. ദൈവം ഓരോന്ന് തന്നിരിക്കുന്നു, അതിനുള്ള മറുപടി ദൈവം തന്നിട്ടുണ്ട്, പരിഹാരം തന്നിട്ടുണ്ട്. ജീവിക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്, ഒരു പണി. പിന്നെ വെറുതെ ഇരിക്കും മനുഷ്യൻ, വെറുതെ ഇരുന്ന സമയം ഒരിക്കലും കളയരുത്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ തൊഴിലുകളൊക്കെ ചെയ്താൽ ഒരുപാട് തൊഴിലുകൾ, ഇതൊന്നും മാത്രമല്ല, ഒത്തിരി തൊഴിലുകൾ ചെയ്യാൻ പറ്റുന്ന തൊഴിലുകൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തൊഴിലുകളുണ്ട്. അത് ചെയ്യുക, ജീവിക്കുക, സമൂഹത്തിൽ സന്തോഷമായിട്ട് ജീവിക്കത്തില്ല. അപ്പം ബെന്നിച്ചേട്ടാ, ഇന്നിപ്പം ഈ സമയമില്ലാത്ത സമയത്ത് ഞങ്ങളുടെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ചതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇനി LED ബൾബൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കാണാം.